എല്ലാവരും ഊണ് കഴിച്ചോ? ഞങ്ങൾ കഴിക്കാൻ പോവുക. സാമ്പാറുണ്ട്, കൂർക്ക മെഴുക്കുവരട്ടിയുണ്ട്, പിന്നെ ചെറുതരം മത്തി, ചാള. ഞങ്ങളുടെ നാട്ടിൽ ചാള എന്നും പറയും, മത്തി എന്നും പറയും. പണ്ട് കാലത്തുള്ളവരൊക്കെ ചാള എന്നേ പറയാറ്. ഇപ്പോൾ ഒരു 10-20 വർഷമായിട്ടാണ് മത്തി മത്തി എന്ന് പറയുന്നത്. എൻ്റെയൊക്കെ കാലഘട്ടത്തിൽ ചാള എന്നാണ് പറയാറ്. അപ്പോൾ ചാള മുളകിട്ട് വറ്റിച്ചതാണ്, നല്ല കുടംപുളി ഇട്ട് വറ്റിച്ചതാണ്. അപ്പോൾ കണ്ടില്ലേ. പിന്നെ അച്ചാറ് എടുക്കുന്നുണ്ട്. അപ്പം കഴിക്കട്ടെ.